തൃക്കരി പ്രഗ്രാമ പഞ്ചായത്തിലെ തീരമേഖലകൾ കടുത്ത കുടിവെള്ളക്ഷാമത്താൽ വലയുന്നു. പറയമാനം ചങ്ങാട്ട് കാവില്യാട്ട് പ്രദേശങ്ങളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായത്. ഒരു മണിക്കൂർ നേരം മാത്രം വെള്ളം വിതരണമുള്ള പൊതു ടാപ്പിനു മുന്നിൽ ഇവിടങ്ങളിലെ വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള നാട്ടുകാർ ബക്കറ്റുകളും കുടങ്ങളും മറ്റുമായി കാത്തിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൊതുടാപ്പ് വഴിയുള്ള കുടിവെള്ള വിതരണമാണ് പ്രദേശവാസികളുടെ ഏക ആശ്രയം. ആഴ്ചയിൽ 3 ദിവസമാണ് ഇവിടെ കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. വെള്ളം കിട്ടുന്ന ദിവസമാകട്ടെ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പറയമാനത്തെ 60-ൽ പരം കുടുംബങ്ങൾ ഈ കുടിവെള്ള വിതരണത്തെ ആശ്രയിച്ചാണ് കഴിയുന്നത്. നിരവധി വീടുകളിൽ കിണറുണ്ടെങ്കിലും ഉപ്പ് കലർന്ന വെള്ളമാണ് ലഭിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നിരന്തരമായ ഇടപെടൽ കൊണ്ട് കഴിഞ്ഞ 3 ആഴ്ചയായി രാവിലെ 6:30 ജലവിതരണം നടത്തുന്നത്. കുടിവെള്ള പദ്ധതിയുടെ കിണറിലെ വെള്ളം കുറഞ്ഞതാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമാകാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. റവന്യൂ അധീനതയിലുള്ള സ്ഥലം കണ്ടെത്തി പുതിയ ഒരു കിണർ കൂടി നിർമ്മിക്കണമെന്നും നിലവിലുള്ള ജലവിതരണം ഉച്ചവരെ ലഭ്യമാക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. വെള്ളത്തിന് രാവിലെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വൈക്കും വലിയ വെള്ളം എടുക്കും. എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആടെ ചടപടയിലാവും ചെയ്യും. അത് സാധാരണ പൊതുവേ ഇല്ലതാണ്. അത് വെള്ളം കിട്ടിയാൾക്ക് കിട്ടി, ഇല്ലാത്ത ആൾക്ക് ഇല്ല. ഒരു ടൈം അവർ വെച്ച ആ ടൈം വരെ വെള്ളമില്ല. അത് വെള്ളം കിട്ടിയെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. ഇല്ലാത്തവർ ഇടയിലോ പോയിട്ട് വെള്ളം കൊണ്ടു വരും. വീടുകളിലും ആടെയിടയിലും പോയിട്ട് വെള്ളം കൊണ്ടു വരും. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒരു മണിക്കൂറോ അരമണിക്കൂറോ കുറച്ച് കൂട്ടി തന്നാൽ ആ വെള്ളം നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. കുടിവെള്ളമല്ലേ നമുക്ക്, ഒന്നിനും വേറെ ഒന്നിനല്ല. അപ്പോൾ വെള്ളമില്ലാത്തവരെന്ത് ചെയ്യലി? നമുക്ക് ഇവിടെ ഏകദേശം കിണറൊന്നും കുഴിക്കാൻ കഴിയാത്ത സ്ഥലമാണ്. ശകരിക്കുണ്ടും അതും ഇതെല്ലാം വെള്ളം കിണർ കുടിച്ചാൽ തന്നെ കിട്ടൂല. കിണറിന് എഴുതിയാലും നമുക്ക് കിട്ടുന്നില്ല. അങ്ങനത്തെ എല്ലാവരും ഒരവസ്ഥയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഇല്ല വെള്ളത്തോണ്ട് ഒപ്പിക്കാമെന്ന്. ഇപ്പം വെള്ളത്തിന് വന്നിട്ട് തികയാത്തവരുണ്ട്, തികഞ്ഞവരുണ്ട്. പറയമാനത്തും ചങ്ങാട്ടും ഒഴികെ ചില പ്രദേശങ്ങളിൽ മണിക്കൂറുകളോളം വെള്ളം വിതരണം ചെയ്യുന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, നെറ്റ്വർക്ക് ന്യൂസ്.